ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. പൂതന മോക്ഷം. നാഗികൾ നേരൊത്ത ഗോപന്മാരെല്ലാവർക്കും നാഥനായി നന്നായി നിന്നാനന്ദൻ. സന്തതിയില്ലാഞ്ഞു സന്തതം വെന്തു വെന്തനായി പിന്നെയും പൂണ്ട കാലം. അത്ഭുത കാന്തി കാലർന്നോരു ജായക്കു ഗർഭമുണ്ടായിട്ടു വന്നു കൂടി. എന്നതു കണ്ടങ്ങോ നിന്നോരു നന്ദൻ താൻ വന്നെഴുന്നിടുന്ന മോദത്താലേ. പ്രാസ്നികന്മാരോടു ചോദിച്ച നേരത്തു പ്രാസ്നികന്മാരിലൊരുത്തൻ ചൊന്നാൻ, ഇന്നീവൾ തന്നോടെ ഗർഭത്തിൽ നിന്നത കന്യക എന്നതോ നിർണയിപ്പോ. അങ്ങനായുള്ളവൻ ചൊല്ലി നിന്നിടിനാൻ കന്യക എന്നവൻ ചൊന്ന നേരം. തേമ്പാത കാന്തി കാലർന്നു നിന്നിടുന്നോരാമ്പൈതലുണ്ടാമീ പെറ്റിലിപ്പോൾ. കാണുന്ന നേരത്തു കന്യകയല്ലെന്നു മാണെന്നുമുള്ളതു നിർണയിപ്പോ. ഇങ്ങനെയല്ലായിലെന്നൂടെ ശാസ്ത്രം ഞാൻ എന്നുമേതിണ്ടുനോ നല്ല മേലിൽ. വായ്പോരു കൊണ്ടവർ നേരിട്ടു നിന്നപ്പോൾ വായ്പോടു ചൊല്ലിനാൻ നിന്നോരന്യൻ. ചൊവ്വല്ല വാക്കിതങ്ങാൻ പിള്ളയായതോ പെൺപിള്ള എന്നതും ചേരുമത്രേ. മൺപാത്ര കാന്തി തൻ കാമ്പായി നിന്നുള്ളോരാൺ പൈതലെന്നതും ചേരുമത്രേ. ഇങ്ങനെയുള്ളതു സംഗതി ചേരായെന്നിങ്ങനെ നന്ദി ഞാൻ മൗനമാണ്ടു. എന്നോടെ ചിന്തിതമാരുമേ കാണൊല്ല എന്നുണ്ടു ദൈവത്തിനെന്നതത്രേ. പ്രാസ്നികന്മാരായോരെങ്ങളിങ്ങെല്ലാരും പ്രാകൃതരായിച്ചാമെന്നീതെന്നാൽ, വന്നതു കണ്ടിട്ടു നിർണയിച്ചിടൂനാമെന്നതോയോർച്ചയിൽ ചർച്ചയുള്ളൂ. നന്ദനോടിങ്ങിനെ ചൊല്ലുവരെല്ലാരും മന്ദിരം നോക്കി നടന്നാർ. പിന്നെ നന്മയെ നൽകണം ദൈവമേ എന്നങ്ങു നന്ദനും പ്രാർത്ഥിച്ചു നിന്ന കാലം. മാസങ്ങൾ വന്നു തികഞ്ഞു താൻ മാനിനിക്കാസന്നമായി വന്നു സൂതികാലം. പാതിര നേരത്തു പാരാതെ പെറ്റാള പാഥോജ ലോചന പൈതൽ തന്നെ. സൂതി കൊണ്ടുണ്ടായ മോഹത്തെ പൂണ്ടവൾ കാതരയായിട്ടുറങ്ങുന്നേരം. ചാലക്കിടന്നങ്ങുണർന്നോരു നേരത്തു ചാരത്തു നോക്കി നാൾ മന്ദമപ്പോൾ. കോമളനായ കുമാരനെ കാണായി കാർമൂകിൽ കാമിക്കും കാന്തിയുമായി. ആണെന്നു നിർണയിച്ചാനന്ദം പൂണുന്നോരെണവിലോചന മന്ദമപ്പോൾ.
നന്ദനം നല്ലൊരു കാഴ്ചയായി നൽകിനാൾ. നന്ദനനുണ്ടായതെന്നിങ്ങനെ ചിന്തയും പൂണ്ടോരു നന്ദൻ താനെന്നപ്പോൾ അന്തമില്ലാതൊരു സന്തോഷത്താൽ ചേലകൾ നല്ലതു നൽകി നിന്നിടിനാൻ. ബാലക ജന്മത്തെ ചൊന്നോർക്കെല്ലാം പിന്നെയും പിന്നെയും ചൊല്ലി നിന്നിടുവിൻ നന്ദനനെന്നുള്ള നാമമെല്ലാം. അഞ്ചാതെ ചെഞ്ചമ്മേ പിന്നെയും പിന്നെയും എൻ ചെവി രണ്ടും കുളിർക്കുമല്ലോ. ഇങ്ങനെ ചൊല്ലിട്ടു പിന്നെയും ചൊന്നോർക്കു മങ്ങാതെ ചേലകൾ നൽകി നിന്നാൻ. പാരാതെ ചെന്നങ്ങു പൈതലെ കണ്ടിട്ടു നീരാടിക്കൊണ്ടിങ്ങോ വന്നു. പിന്നെ ആണരർ ചൊല്ലാലെ ജാതകർമ്മത്തെയും ആചരിച്ചിടിനാനദരവിൽ. ദാനങ്ങൾ കൊണ്ടവൻ വാനവർ ശാഖിക്കു നാണത്തെ പുകിച്ചാൻ മനസ്സത്തിൽ. നന്ദനു നല്ലൊരു നന്ദനനുണ്ടായതെന്നൊരു വാർത്ത പരന്നിതെങ്ങും. വേർപ്പാകി നിന്നോരു വേഴ്ചയെ പൂണ്ടുള്ള ഗോപാലന്മാരെല്ലാം വന്നു. പിന്നെ ബാലകനുണ്ടായ മോദത്തെ പൂണ്ടിട്ടു ചാലെ കളിച്ചു പൂളച്ചു നിന്നാർ. ആച്ചിമാരെല്ലാരും കാഴ്ചയുമായിട്ടു പാച്ചിൽ തുടങ്ങിനാർ പരമപ്പോൾ. ബാലകൻ തന്നൂടെ ആനേനം തന്നെയും ചാലമുകർന്നു പുണർന്നു. പിന്നെ സന്തോഷം കൊണ്ടു താഴച്ചു നിന്നിടിനാർ ബന്ധുക്കളായുള്ള ലോകരെല്ലാം. ഗോഷ്ഠികൾ കൊലുന്ന ഗോപന്മാർ ചുഴറ്റു വാട്ടമാകുന്നുള്ള ഗോഷ്ടം തന്നിൽ വത്സലനായൊരു വത്സനുണ്ടാകയാൽ ഉത്സവം കൊണ്ടു നിറഞ്ഞു തെങ്ങും. അന്നു തുടങ്ങി വിളങ്ങുന്ന നന്ദന്റെ സുന്ദരമായുള്ള മന്ദിരത്തിൽ ചെന്നു തുടങ്ങിയ ചെന്താരിൽ മങ്കയും ചെമ്മുവാരുന്ന നാളെന്നു ന്യായം. യത്നങ്ങൾ കൂടാതെ ഗേഹങ്ങളെല്ലാമേ രത്നങ്ങൾ കൊണ്ടു നിറഞ്ഞു കൂടി. ഗോക്കൾ തൻ തിന്മയെ പാർക്കുന്നതാകിലോ വാക്കുകൊണ്ടേതും വാദിച്ചു കൂടാം. കന്നു കീടാങ്ങളും അന്നു തുടങ്ങിയ മന്ദിരം തന്നിൽ നിറഞ്ഞൊഴിഞ്ഞു. മാന്യങ്ങളായിട്ടു മറ്റുള്ളതെല്ലാമേ ധാന്യത്തിൻ പുരവും അവണ്ണമേ. അങ്ങനെ എല്ലാരും പൊങ്ങി നിന്നിടുമം മംഗല്യമാണ്ടു വാസിക്കും കാലം. കൽപ്പിച്ചു നിന്നു കാരത്തെയും നൽകിയിട്ടു കംസനായൊപ്പിച്ചു പോരേണമേ. യാതേരായി മിവീന യാദവർക്കെല്ലാവർക്കും നാഥനായി നിന്നോരു നന്ദനപ്പോൾ. പാരാതെ നിന്നു കാരത്തെയും നൽകിയിട്ടു പോരുവാനിങ്ങു തുടങ്ങുന്നേരം. അനഘദുന്ദുഭി താനതറിഞ്ഞിട്ടു മാനിച്ചു ചെന്നവൻ ചാരത്തപ്പോൾ. പ്രേമത്തെ തൂകുന്ന തൂമൊഴി കൊണ്ടവൻ വാർമെത്തു മാറു പറഞ്ഞു നിന്നാൻ.
നന്ദേനും ചൊല്ലിനാനെന്നതു കേട്ടവൻ വന്നതു കണ്ടൊരു സന്തോഷത്താൽ കാണേണമെന്നു ഞാൻ കാമിച്ച നേരത്തു കാണായി വന്നതോ ഭാഗ്യമല്ലോ. പണ്ടു കഴിഞ്ഞുള്ള ദിനങ്ങളോർക്കുമ്പോൾ ഇടലുണ്ടാകുന്നു ഭാരമുള്ളിൽ. എത്രയുമേറ്റം കൊതിച്ചു നിന്നല്ലോ തൻ പുത്രനെ കാണുന്ന ലോകരെല്ലാം. അങ്ങിനെയുണ്ടായ പുത്രരെയല്ലോ ഈ മംഗലം വരറ്റ പാപി കംസൻ. പാരാതെ ചെന്നു പിറന്നങ്ങോ വീഴുമ്പോൾ പാറമേൽ തല്ലിക്കഴിച്ചു കൂട്ടി. നാളെയുമുണ്ടാമി പൈതങ്ങളെന്നുള്ളൊരാശയും കൊലേണ്ട എന്നു വന്നു. ഉണ്ടാകുന്ന ഗീലി കണ്ടോരു കംസനോ പണ്ടേവാനല്ലോ താനെന്തു കാര്യം. പിന്നെ പിറന്നോരു കന്യകയുണ്ടായതെന്നതു മങ്ങിനെ പോയിതായി. വന്നു വീണിടുന്നതെല്ലാമേ കാൺമൂന മുന്നീനും ഖേദിയായി തന്നെയാവും എന്നതു കേട്ടുള്ളോരാനകതുന്തുബി പിന്നെയും ചൊന്നാനാനന്ദനോടായി. ശാശ്വത വാക്കുകളാശ്രയിച്ചിടുന്നോരീശ്വരൻ തന്നോടെ ലീലയെന്നേ. വന്നതു നിർണയിച്ചിങ്ങനെ മന്നിടം ചേരുന്നീതിന്നു ഞാൻ. രോഹിണി സുനുവാമെന്നോടെ നന്ദനൻ ദ്രോഹവും കൂടാതെ മേവുന്നാനോ. എന്നോടെ ജീവനം തന്നെ നിൻകൈയിലോ എന്നതോ ചൊല്ലേണ്ടതില്ലയല്ലോ. പുത്രരില്ലായ്കയാലത്തലെ പൂണ്ടു നീ പുത്രരുണ്ടായതു കേൾക്കയാലേ. സന്താപം വന്നുള്ളതെല്ലാമേ പോയിട്ടു സന്തോഷം പെയ്യുന്നു മനസത്തിൽ. വമ്പേറുമമ്പിനാൽ നിൻപൈതൽ തന്നെ നിന്നൻ പൈതലെന്നു ഞാനുന്നിക്കുന്നു. എംവൈതലുണ്ടായ സന്തോഷമെല്ലാമിൻ നിൻവൈതൽ മൂലമിന്നുണ്ടായല്ലോ. അങ്ങിനെയായതു നമ്മിലിന്നോർക്കിലോ മംഗളമാകുന്നതല്ലോ വേണ്ടു. കാര്യമെല്ലാമേ പൂരിച്ചു തായല്ലോ പാരാതെ പോകേണം ഗോകുലത്തിൽ. വമ്പോടുമെന്മേലെ തൺപോടു തല്ലലുണ്ടമ്പാടി തന്നിൽ വാരുന്നതിപ്പോൾ. എന്നതിൻ മുന്നമേ ചെന്നങ്ങു കൊള്ളേണം നന്ദനം തന്നെയും സൂക്ഷിക്കേണം എന്നതു കേട്ടോരു നന്ദനും അന്നേരം നന്ദനൻ തന്നെയും നന്ദി ഗോകുലം മുന്നിട്ടു പോകത്തുടങ്ങിനാൻ ആകുലമായുള്ളോരുള്ളവുമായി. അനകദുന്ദുബി താനുമന്നേരത്തു ദീനത തീർത്തു തെളിഞ്ഞു മേന്മേൽ. തോയജലോചനൻ തന്നെയും ചിന്തിച്ചു പോയങ്ങു പുകീന മന്ദിരത്തിൽ. കംസന്റെ ചൊല്ലിനാൽ കൈതവം പൂണ്ടുള്ള വാസവ വൈരികൾ പാരിലെങ്ങും. ചാലപ്പോയി ചൊന്നോരോ ബാലകന്മാരെയും കാലനു നൽകി നടന്ന
പൂതന എന്നൊരു ഭൂസൂര നാരിയ ഭൂതലം തന്നിൽ നാടന്നെങ്ങോമേ സുന്ദരിയായൊരു നാരിയായി ചെന്നിട്ടു നന്ദഗൃഹത്തിലകത്തു പുക്കാൾ വാർക്കോലും കൊങ്കകൾ രണ്ടിലും ചെഞ്ചമ്മേ കാക്കോളം തേച്ചു പാമച്ചു നേരെ ബാലകമന്ദിരം തന്നോടെ ചാരത്തു ചാലപ്പോ നങ്ങവൾ നോക്കുന്നേരം ചൊൽപ്പെറ്റു നിന്നുള്ള ശില്പം കലർന്നു നിന്നൽപമായുള്ളൊരു കൽപ്പത്തിന്മേൽ പാലക്കിടന്നങ്ങുറങ്ങി നിന്നിടുന്ന ബാലകൻ തന്നെയും കാണായി വന്നു ദൂരത്തു നിന്നങ്ങു കണ്ടൊരു നേരത്തു ചാരത്തു ചെന്നു ചാദിച്ചു പുക്കാൾ അണ്ടജനായകൻ തന്നോടെ ചാരത്തു കുണ്ടലി താൻ ചെന്നു പോകും പോലെ ഓമനപ്പുമുഖം തന്നിലെ നോക്കിക്കൊണ്ടോർത്തു നിന്നിടിനാളൊട്ടു നേരം ചിത്തോരു കോപം കൊണ്ടന്തകൻ വാരാഞ്ഞു പാർത്തു നിന്നിടുന്നോളെന്ന പോലെ മെല്ലവേ ചെന്നങ്ങു തൊട്ടു നിന്നിടിനാൾ പല്ലവം വെല്ലുമപ്പൂവൽ മേനി രത്നമെന്നിങ്ങനെ തന്നിലെ നണ്ണി നിന്നഗ്നിയെ ചെന്നു തോടുന്ന പോലെ പാരാതെ പിന്നെടുത്തു നിന്നിടിനാളാരോമൽ പൂങ്കനി പൈതൽ തന്നെ പാശമെന്നിങ്ങനെ നിർണയം പൂണ്ടിട്ടു പാമ്പിനെ ചെന്നങ്ങെടുക്കും പോലെ ഓമനപ്പൂമൈ തന്മേനിയിൽ കൊണ്ടപ്പോൾ കോർമയിർത്തിണ്ണമേഴുന്നു മെയ്യിൽ ഒമ്പർക്കോൻ നാട്ടിലെ പൂതാന തന്നെക്കാൾ മുമ്പിലെ പോവാനായെന്ന പോലെ നീണ്ടുള്ള ബാഹുക്കൾ കൊണ്ടവൾ പൂവൽ മെയ് പൂണ്ടു നിന്നിടിനാളൊന്നു പിന്നെ പല്ലവമാണ്ടോരു സല്ലകി എന്നിട്ടു പാവകജ്വാലനല്ലാന പോലെ കമ്രമായുള്ളൊരു തന്മുഖൻ തന്നിലെ ചുംബിച്ചു മെവിനാളൊന്നു മെല്ലെ അങ്കനമാരിലെന്നന്മുഖം കാണുമ്പോൾ ഇങ്ങനെ തോന്നാത്തോരില്ലയാരും നൂതനയായൊരു പൈതലും അന്നേരം പൂതന തന്നെയും നോക്കി നിന്നാൻ മസ്തകമേറിന കേസരി വിരന്താൻ മത്തേഭൻ തന്നോടൽ നോക്കും പോലെ നൂരാനു പോന്നു വരുന്നതിൻ മുന്നിലെ കാര്യമായതു സാധിക്കണം എന്നങ്ങോ നണ്ണീന പൂതന താനപ്പോൾ നന്ദകുമാരകൻ വായിൽ നേരെ ദുസ്തനം പിന്നെയും നൽകി നിന്നിടിനാൾ ദുഷ്ടന്മാർക്കങ്ങിനെ തോന്നി ന്യായം കൈകളെ കൊണ്ടു പീഡിച്ചു നിന്നേരം കൈടകസൂദനായ ബാലൻ വന്മൂല തന്നെ കൂടിച്ചു നിന്നിടിനാനമ്മ തൻ നന്മൂല എന്ന പോലെ പാൽ കൊണ്ടു ചെഞ്ചമ്മേ പൈകെട്ടു കൂടാഞ്ഞിട്ടാകൂലനായിട്ടങ്ങെന്ന പോലെ കാറ്റേയും കൂടെ കൂടിച്ചു നിന്നിടിനാൻ തറ്റോലിച്ചങ്ങവൾ നിൽക്കുമപ്പോൾ ഏറെ മേഴുന്നോരു
പിടയെ കൊണ്ടവൾ ചീറ്റന്തി രണ്ടു കരഞ്ഞു. പിന്നെ ഭൂതലം തന്നിൽ പാതിച്ചു നിന്നിടിനാൾ. ചേതനയോടു പിരിഞ്ഞു നേരെ. ഭാരമി എന്നൊരു ഭൈരവി തന്നോടൽ ഘോരമായി വന്നിങ്ങു വീഴുകയാൽ. ഒഴിയുമെങ്ങും കുലുങ്ങിത്താനന്നേരം ആഴിയും കിഞ്ചിൽ കാലങ്ങിതായി. ചാരത്തു നിന്നുള്ള ദാരുക്കളെല്ലാമേ പാരം ഞെളിഞ്ഞു പാതിച്ചു തെങ്ങു. ഗേഹത്തെ പൂണ്ടുള്ള ഗോപികമാരെല്ലാം ഗോപാലന്മാരോടു കൂടി ചെമ്മേ. കേടറ്റു നിന്നുള്ള ബാലകനുള്ളിടത്തോടിച്ചെന്നിടിനാർ പേടിച്ചപ്പോൾ. ഭൂലോകം തന്നിൽ പാതിച്ചു കിടന്നോരു പൂതന തന്നെയും കണ്ടാരപ്പോൾ. ഉമ്പർക്കോൻ ചെന്നിട്ടു പക്ഷമാറുകയാൽ വമ്പറ്റു നിന്നൊരു ശൈലം പോലെ. ലീലയും പൂണ്ടവൾ മാറിൽ കരേറിന ബാലകൻ തന്നെയും കണ്ടാർ. പിന്നെ വൻകുന്നിലേറി കളിച്ചു നിന്നിടിന രംഗതൻ പൈതലെ എന്ന പോലെ. കണ്ടോരു നേരമക്കൊണ്ടൽ നേർവർണ്ണനെ കൊണ്ടിങ്ങോ പോരുവാൻ വണ്ടിച്ചെന്നാർ. രത്നത്തെ കാമിച്ചു ചത്തു നിന്നിടിന സർപ്പത്തിൻ ചാരത്തു ചെല്ലും പോലെ. ലീലകൾ കൊല്ലുന്ന ബാലനെ ചെഞ്ചമ്മേ താലോലിച്ചമ്പോടു കൊണ്ടുപോന്നാർ. ചേതന വെറിട്ടോരാനമേൽ നിന്നോരു കേസരി പൈതലെ എന്ന പോലെ. ദുർഗ്രഹ ശങ്കയാലഗ്രനായുള്ളവൻ വിഗ്രഹം തന്നിൽ ന്യസിച്ചു. പിന്നെ രക്ഷയെ ചെയ്തു തുടങ്ങിനാരെല്ലാരും അക്ഷണം വന്നുള്ള വല്ലവിമാർ. ഗോമൂത്രം കൊണ്ടു കുളിപ്പിച്ചു നിന്നിട്ടു ഗോധൂളിയേൽപ്പിച്ചു മെയിൽ. പിന്നെ ഗോവിഞ്ഞു കിഴങ്ങു നൊഴിച്ചു ചെഞ്ചമ്മേ ഗോപുച്ഛം കൊണ്ടങ്ങൊഴിഞ്ഞു. പിന്നെ ഗോമയം കൊണ്ടുള്ള ലേപനം പെണ്ണിനാർ ഗോശൃംഗം തന്നിലെ മണ്ണു കൊണ്ടും. ഗോമയമായൊരു രക്ഷണം ചെയ്തോര ഗോപകുമാരനും ഗോപികമാർ. വൈകുണ്ഠൻ തന്നൂടെ നാമങ്ങളോരോന്ന് കൈവല്യം വാരാതെ ചൊല്ലി ചൊല്ലി. പേച്ചീതൻ വൻപാണി പോക്കി നിന്നിടിനാരോചിമാരെല്ലാരും മെല്ലെ മെല്ലെ. നന്ദനും വന്നിങ്ങോ മന്ദിരം പൂകിനാൻ അന്നേരം വല്ലവന്മാരുമായി. ഭൂതലം തന്നിൽ പാതിച്ചു നിന്നിടിന പൂതന തന്നോടൽ കണ്ടു. പിന്നെ അനഘദുന്ദുഭി തന്നോടെ ചൊല്ലിനെ മാനിച്ചു നിന്നാനന്ദനേറ്റം. പിന്നെ അങ്ങെല്ലാരും പൂതന തന്നോടെ ഉന്നതമായുള്ള ദേഹം തന്നെ ശസ്ത്രങ്ങൾ കൊണ്ടു തറച്ചു നിന്നിങ്ങനെ 100,000 ഖണ്ഡമാക്കി. ദൂരത്തു കൊണ്ടുപോയി ചുട്ടു കളഞ്ഞോടൻ നേരത്തു വന്നു കുളിച്ച ശേഷം
നാരായണൻ തൻ്റെ നാമങ്ങൾ ചൊല്ലിക്കൊണ്ടോരോരോ ലീലയുമാചരിച്ചാർ. ആജ്ഞയാ കോലഭൂപസ്യ പ്രാജ്ഞസോദയവർമ്മണ കൃതായാം കൃഷ്ണഗാഥായാം പൂതനാമോക്ഷമീരിതം. ഉല്ലൂഖലബന്ധനം. വാടാതെ കാന്തി വളർക്കുമ പൈതൽ തൻ വീടായി മേവുമാം മന്ദിരത്തിൽ കേടായതേതുമേ കൂടാതെ കൂടനായുടാപഞ്ചെന്നങ്ങുറങ്ങുന്നേരം ചാടായി വന്നാനദാനവനെങ്കിലും ചാടായി വന്നീലമിനി തന്നിൽ ഓടായി വന്നു നൂറുങ്ങിനാനെങ്കിലും ഓടായി വന്നീല കൊല്ലുന്നേരം. കായാവിൻ പൂവൊത്ത കാർവർണ്ണൻ തന്നോടെ തായയായി വന്ന യശോദ പിന്നെ തന്മകൻ തന്നെയും നന്മടി തന്നിൽ വെച്ചുന്മേഷം പൂണ്ടു വസിക്കുന്നേരം നെന്മേനി പൂവത്തോരന്മേനി ചെഞ്ചമ്മേ വന്മേരുക്കുന്നു താനെന്ന പോലെ ചീർത്തു നിന്നേറ്റവുമായതമായി വന്നീ പാർത്തലം തന്നിലും ചേർത്തിതപ്പോൾ ഓർത്തു നിന്നിടിനാളൻ മകനെന്തുപോൽ ചീർത്തു നിന്നിടുന്നതെന്നിങ്ങനെ ആരായി മേവുന്നീതിന്നീവനെന്നുള്ള ആരാഞ്ഞു കാണേണമെന്നു നന്ദി. ഈശ്വരനെന്നുള്ളോരോർച്ചയുണ്ടായതോ മാച്ചു കാളഞ്ഞാളം മായയപ്പോൾ തന്നൂടെ പൈതലെന്നിങ്ങനെയുള്ളൊരു നിർണയം നന്ദിയെടുത്തു. പിന്നെ അംബോജം വെല്ലുന്നോരമ്മൂകം തന്നീരെ ചുംബിച്ചു മേവീനാളമ്മ ചെമ്മേ പൊന്മയമായൊരു തൊട്ടിൽ തന്മീതേയ ചിന്മയൻ തന്നെ കീടത്തി ചെമ്മേ ദൃഷ്ടിയിലാക്കി തൻ കുട്ടിക്കീടാവുമായി തുഷ്ടയായി നിന്നാളന്നൊട്ടു നേരം കൺപോലിങ്ങിടിനാനൻ മകനെന്നതും തേഞ്ചോരും വാണി താനന്നു നന്ദി. തെറ്റെന്നു പോയി തന്നുറ്റോരുമായിട്ടു മറ്റുള്ള വേലകളാചരിച്ചാൾ. കാറ്റായി വന്നാന കംസന്റെ ചൊല്ലാലെ മാറ്റാനായുള്ളൊരു മറ്റൊരുത്തൻ ആറ്റൽ കീടാവിനെ ചീറ്റവും പൂണ്ടെങ്ങോ തൂറ്റി നിന്നിടിനാനേറ്റമേറ്റം അമ്പരം കാണാതെ പൈതലെ കൊണ്ടുപോയി അമ്പരം പുകിച്ചാൻ ദാനവൻ താൻ. കൊന്നീവൻ തന്നെ ഞാനിന്നു കൊള്ളേണമെന്നോടൻ തന്നീലേ നണ്ണുമപ്പോൾ പാരിച്ചു നിന്നു കാനത്തു തുടങ്ങി തങ്ങാരോമൽ പൈതൽ തൻ പൂവൽ മേനി കണ്ഠം വീരിച്ചു മൂറുക്കി നിന്നിടിനാൻ കൊണ്ടൽ നേർവർണ്ണനുമെന്ന നേരം വന്മാല താനെന്ന് തന്മനന്ദനീലെ നിർമ്മലൻ തന്നെയും നന്ദി നന്ദി. മേൽപോട്ടു പോകുന്ന ദാനവനന്നേരം കീഴ്പോട്ടായി വന്നീതു യാനവേഗം പാരിച്ചു നിന്നങ്ങു വീഴുന്ന നേരത്തു പാറമേലായീതു ഭാഗ്യത്താലേ വേറിട്ടു പോകാതെ പൈതലും പോന്നവൻ മാറിടം തന്നീലുമായി വന്നു.
തള്ളിച്ചൂഴുന്നോരു കാറ്റുമടങ്ങി തായുള്ളിലെ കാറ്റുമങ്ങവണ്ണമേ വേഗത്തിൽ പോനിങ്ങു വീണവൻ ദേഹവും ഏകമായുള്ള താനേകമായി മംഗലദേവത തങ്ങുന്നോൻ തൊട്ടുള്ള തങ്ങീനെയല്ലോ താൻ വന്നു ന്യായം പാറമേൽ വീണു മരിച്ചവൻ കാറ്റിനു മാറായി വന്നതോ ചേരുമല്ലോ മാർഗാതെ മേവുന്ന ബാലകലിലേക്കു മാറായി വന്നതും ചേരുവോന്നേ ദാനവ പീഡ കൊണ്ടാകുലരായുള്ള വാനവർ കൊല്ലുന്ന താപത്തിനും മാറായി വന്നത് പൈതൽ തന്നമ്മയ്ക്കു മാറാതെ വീണൂരു കണ്ണുനീരും വാടാതെ നിന്നുള്ള മാലിന്യങ്ങളെല്ലാവർക്കും ചൂടായി വന്നിട്ടേ പണ്ടേ കാണുമോ നീടാർന്ന നന്ദനു മനസമന്നേരം ചൂടായി വന്നു പോൽ കാൺക പിച്ച ഏറ്റം ചൂഴന്നോരു കാറ്റായി വന്നോരു മാറ്റാനോടേറ്റം പാടിച്ച പോലെ വട്ടത്തിൽ പാഞ്ഞങ്ങൂഴുന്നു നിന്നിടിനാർ കഷ്ടവും പൂണ്ടുള്ള വല്ലവിമാർ പൈതലെ കാണാഞ്ഞു പരമൂഴന്നവർ കൈതീരും മിടീന നേരത്തപ്പോൾ ദൂരവേ കാണായി പാറമൽ വീണവൻ മാറിയിടം ചേരുമ പൈതൽ തന്നെ ഓടിയാണഞ്ഞെടുത്തു നിന്നിടിനാർ പേടിയും കൈവിട്ടു പേടാതെ മാൾകാതെ വന്നിങ്ങു മാതാവിൻ പക്കലെ മാനിച്ചു നൽകിനാർ പിന്നെയുടൻ അക്ഷതനായ കുമാരകൻ തന്നോടെ രക്ഷയും ചെയ്തു തെളിഞ്ഞ ശേഷം ചുംബിച്ചു നിന്നവൻ തന്മുഖം തന്നിലെ നന്മൂല പിന്നെയും നൽകി വിജ്വരയായ യേശോദയുമന്നേരം വിസ്മിതയായി വിളങ്ങി നിന്നാൾ ഭർഗപാദാംബുജമുള്ളിലെ നന്നീന ഗർഗമഹാമുനി അന്നൊരു നാൾ അനഗദുന്ദുബി തന്നോടെ ചൊല്ലിനാലാനായ ദേശത്തെഴുന്നള്ളിനാൻ കണ്ടോരു നേരത്തു നന്ദനും ചെഞ്ചമ്മേ കൊണ്ടാടി പൂജിച്ചു നിന്നു ചൊന്നാൻ ഉത്തമരായുള്ള നിങ്ങളിന്നിങ്ങനെ നിത്യമായുള്ളോരോ ഗേഹം തോറും ആഗതരാകായിൽ പാതകമാണ്ടവർ പാവിതരാകുന്നതെങ്ങിനെ ചൊൽ കണ്ണുകൊണ്ടിങ്ങിനെ കണ്ടതു കൊണ്ടു ഞാൻ പുണ്യവാനെന്നതോ വന്നുവല്ലോ തീർത്ഥകനായ നിൻ കാരുണ്യമുണ്ടാകിൽ പ്രാർത്ഥിക്കുന്നുണ്ടു ഞാനൊന്നുമല്ലേ പാരാതെ നമ്മുടെ പൈതങ്ങൾ രണ്ടിനും പേരിട്ടു കൊള്ളേണമെന്നാലിപ്പോൾ ഇങ്ങനെ കേട്ടോരു ഗർഗനും ചൊല്ലിനാൻ അങ്ങനെയാമല്ലോ നിന്നിനവേ വാട്ടമറ്റിടുന്ന യാദവന്മാരുടെ വാധ്യായനായ ഞാൻ പേരിടുമ്പോൾ അനകദുന്ദുബി തന്നൂടെ സുനുവെന്നുന മറ്റോർക്കാമപ്പി ഹംസൻ
കന്യക ചൊന്നോരു ചൊല്ലിനെ കേൾക്കയാൽ മുന്നമേയുണ്ടവനോർച്ച പാരം. മെല്ലവേ വന്നവൻ കൊന്നു നിന്നിടിലോ വല്ലായ്മയാമല്ലോ പാരമെന്നാൽ. പൂരിൽ നിന്നിടുന്നോരാരുമേ കാണാതെ പേരിട്ടു കൊൾക നാമെന്നേ വേണ്ടു. ഇങ്ങനെ ചൊന്നവരങ്ങോരു കോണിൽ പോയി മംഗലവാദ്യവും ചെയ്തു ചെമ്മേ. നേരറ്റു നിന്നുള്ള ബാലകർക്കന്നേരം പേരിട്ടു മേവിനാർ പേടി പോക്കി. രാമനെന്നുള്ളൊരു നാമത്തെ ചൊല്ലാന മാമൂനി രോഹിണി സൂനുവിനായി. കൃഷ്ണനെന്നുള്ളൊരു നാമവും ചൊല്ലിനാൻ കൃഷ്ണികൾ നാഥനായുള്ളവനും. പിന്നെയും ചൊല്ലിനാൻ അന്യങ്ങളായി നിന്ന ധന്യങ്ങളായുള്ള നാമങ്ങളും. കൃഷ്ണനിലുള്ള ഗുണങ്ങളും അന്നേരം കൃഷ്ണമായി ചെന്നാനന്ദനോടായി. ഇപ്പൈതൽ തന്നോടെ സൽഭാവം ചൊല്ലുവാൻ ഇപ്പാരിലാരുമേ ഇല്ല ഇപ്പോൾ. വിസ്മയമാണ്ട ഗുണങ്ങളെ ഓർക്കുമ്പോൾ വിഷ്ണുവെന്നിങ്ങനെ ചൊല്ലാമല്ലോ. പങ്കജമങ്കയോ ശങ്ക കൈവിട്ടീവൻ തങ്കലേ എന്നീ വാസിക്കയില്ലേ. ഭൂമിപന്മാർക്കെല്ലാം ഭൂതീതമായുള്ള ഭൂമിയും പാക്കിലി വന്നധീനം. ഇത്തരമായ ഗുണങ്ങളെയാളുന്ന പുത്രരിന്നാർക്കുമേ എത്തിക്കൂടാം. നിന്നൂടെ പുണ്യങ്ങൾ തന്നൂടെ വൈഭവം എന്നതേ ചൊല്ലാവൂ ഇന്ന് മുക്കോ. വന്നാടുത്തിടുന്ന വൈരികളെല്ലാവർക്കും പത്നിയായി നിന്നു ദഹിച്ചു നിൽപ്പാൻ. നിന്നൂടെ ചിന്തിതമെന്നതു സാധിക്കൂ മിന്നിവൻ തന്നെ ലഭിക്കയാലേ. പാലിച്ചു കൊൾകയി പൈതലേ എന്നാൽ നീ പാലിച്ച സങ്കടം തീർക്കുവാനായി. നന്ദനോടിങ്ങനെ ചൊന്നോരു നന്മൂനി നന്ദിച്ചു പോയാൻ തന്നിച്ച മൂലം. നന്ദനന്ദനോടെ വൈഭവം കേട്ടോരു നന്ദനന്ദനിലെ നന്ദിച്ചപ്പോൾ ജായയോടെല്ലാം പറഞ്ഞു നിന്നിടുവാൻ പേയകന്നിടുമാകത്തു പുക്കാൻ. മംഗലജാലങ്ങൾ പൊങ്ങി വന്നെങ്ങുമേ തിങ്ങി നിന്നിടുന്ന ഗോകുലത്തിൽ. അങ്കനമാരുമായിങ്ങനെ എല്ലാരും ചന്തത്തിൽ നിന്നു വിളങ്ങുമന്നാൾ. ഓമനയായി വളർന്നു നിന്നിടുന്ന രാമനും പിന്നെയ കാർവർണ്ണനും. ചന്തമേഴുന്നോരു ചെന്തണ്ടി വാതന്നിൽ ദന്തങ്ങൾ പോന്നു വന്നങ്കുരിച്ചു. പല്ലവം പൂണ്ടോരു മുല്ലയാം വല്ലിമേൽ ഉല്ലാസമൊട്ടുകളെന്ന പോലെ. നന്മൂല നൽകുവാൻ അമ്മമാർ ചെന്നങ്ങു സമ്മോദം പൂണ്ടു വിളിക്കയാലേ. ചെഞ്ചമ്മയുള്ളൊരു പുഞ്ചിരി തൂകുമ്പോൾ കിഞ്ചന കാണായി വന്നു കൂടും. പാലുണ്ണുന്നോമേന പോർമൂല രണ്ടിനും ചാലത്തെളിഞ്ഞങ്ങാറിയായി വന്നു.
തന്നൂടെ അങ്കൂരം കണ്ടിട്ടു സന്തോഷം പൂണ്ടിതു വല്ലവിമാർ. വേഗത്തിൽ ചുംബിച്ച നേരത്തു നന്മുഖം വേറിടുത്തിടുവാൻ വല്ലിലാരും. വന്നു കണ്ടു നിന്നിടുവോർ കണ്ണീന തന്നെയും ഇവണ്ണമേ. മാലോകരുള്ളത്തിലാനന്ദമിങ്ങിനെ ചാലേ നൽകിടുന്ന ബാലകന്മാർ. ഭൂതലം തന്നിലമിണ്ണു തുടങ്ങിനാർ നൂതനമായൊരു കാന്തിയോടെ. പാലഞ്ചും പുഞ്ചിരി തൂകി നിന്നിടിനാർ നാലഞ്ചു നാളങ്ങോ ചെന്നവാറേ. മെല്ലെ മെല്ലെ നങ്ങിഴഞ്ഞു തുടങ്ങിനാർ കല്ലിലും മുള്ളിലും മുഴിയിലും. ഓമനവായി മലർത്തേൻ വീണിട്ടേറ്റവും കോമളമാകുമാറു തന്നെ. ചാലേ പുണർന്നു നിന്നിടിനാർ നീലക്കാർ വർണ്ണരെ അമ്മമാരും. മുട്ടു പീഡിച്ചങ്ങോ നിന്നു തുടങ്ങിന നാളിങ്ങിനെ ചെന്നവാറേ. മുട്ടും പീഡിച്ചു നിന്നൊട്ടു നടക്കുകയും പെട്ടെന്നു വീഴുകയും കേഴുകയും. അമ്മമാർ ചെന്നങ്ങു പെട്ടെന്നെടുക്കുകയും എൻ മകൻ വാഴ്കെന്നു ചൊല്ലുകയും. കുഴി തുടക്കുകയും മെയ്യിൽ കൂതിക്കുകയും കേഴൊല്ല എന്നങ്ങു ചൊല്ലുകയും. ഇങ്ങനെ ഓരോരോ വേലകളുണ്ടായി മംഗലം പൊങ്ങുന്ന ഗോകുലത്തിൽ. വല്ലവിമാരുടെ കണ്ണുകൾ കിടുന്ന പുണ്യങ്ങളായുള്ള ബാലകന്മാർ. അങ്കണം തന്നിൽ നടന്നു തുടങ്ങിനാർ കിങ്കിണി തന്നോലി പൊങ്ങി പിന്നെ. ആസ്ഥയിൽ നിന്നുള്ള ചങ്ങാതിമാരുമാമൂർത്തവനായുള്ള രാമനുമായി ചാലേ കളിച്ചു പുളച്ചു തുടങ്ങിനാൻ നീലക്കാർ വർണ്ണന മന്ദിരത്തിൽ. വെണ്ണ കാണുണ്ണി നീനക്കെന്നു ചൊല്ലുമ്പോൾ പെണ്ണുങ്ങൾ ചാരത്തു തിണ്ണം ചെല്ലും. വാഴപ്പാഴത്തിൻ്റെ വാർത്തയെ കേൾക്കുമ്പോൾ വായും പിളർന്നവൻ മുമ്പിൽ ചെല്ലും. പാൽച്ചോറു കേൾക്കുമ്പോൾ ആച്ചിയാർ പിന്നാലെ പാച്ചിൽ തുടങ്ങിയിടും പാരം പിന്നെ. വെള്ളമെന്നിങ്ങനെ ചൊല്ലി നിന്നിടിലോ വെള്ളമൂറന്നേഴും നാവിലപ്പോൾ. മാധുര്യ സംഘത്തിൽ ചെന്നു തുടങ്ങി തൻ മനസമിങ്ങിനെ നാളിൽ നാളിൽ. ആനായ മാനിനിമാരുടെ മനസം മാനിച്ച വന്ദങ്കലെന്ന പോലെ. വെണ്ണയും പാലും തൊട്ടുള്ളോരുവൻ കോതി തിന്നുമേഴുന്നു തുടങ്ങുകയാൽ. ആച്ചിമാരോരോരോ വേലയ്ക്കോ പോയാലോ ഓർച്ച തുടങ്ങിയതു മെല്ലെ മെല്ലെ. പാൽവെണ്ണ ചേർന്നുള്ള ഭോജനമോരോന്നിൻ പാഞ്ഞു തുടങ്ങിയത കണ്ണീണയും. കണ്ണീണ ചെല്ലുന്ന നൻവഴി കണ്ടിട്ടു കൈകളും ചെന്നു തുടങ്ങി പിന്നെ. പാൽവെണ്ണ തന്നിലെ കൈകൾ പോയി ചൊല്ലുകയാൽ നാവിനും ആനന്ദമായി തുടങ്ങി. ഉണ്ണി
കാറ്റിനു കിഞ്ചന പൊങ്ങുവാനുള്ളൊരു ഹേതുവുമുണ്ടായപ്പോൾ ഇങ്ങനെയോരോരോ മന്ദിരം തോറും മംഗല പൈതൽ നടന്നു നേരെ. ചഞ്ചലലോചനമാരുടെ വെണ്ണയും നെഞ്ചകം തന്നെയും വഞ്ചിടാതെ കൈകളെ കൊണ്ടും അപ്പുഞ്ചിരി തൂമതാൻ കൈതുടർന്നിടുമ കണ്ണുകൊണ്ടും ചാലക്കാവർന്നു കളിച്ചു തുടങ്ങിനാനോലക്കഞ്ചരുന്ന ബാലരുമായി ആനന്ദമേകുവാൻ മാലോകർ കൈക്കൊണ്ട ആയർപ്പൂം വൈതേലാമതിദേവൻ സ്നാനത്തിനായിട്ടു മാതാവു പോകുന്ന കാലത്തെ പാർത്തു നിന്നൊരു നാൾ വെണ്ണയും പാലും വെച്ചുള്ള പുകിനാൻ വേഗത്തിൽ നോക്കിക്കൊണ്ടങ്ങുമിങ്ങും തൂക്കിനല്ലൂറി തങ്കീഴിൽ ചെന്നിട്ടു നോക്കി നിന്നിടിനാനേറെ നേരം. ശബ്ദത്തിൽ ചേർന്നുള്ളൊരർത്ഥത്തെ കാണാനായി ശാബ്ദികനോർത്തങ്ങു നിൽക്കും പോലെ പാരിച്ചു ഖേദിച്ചാൽ നീളമില്ലായ്കയാൽ ഈരേഴു പാരുമാളന്നോൻ പിന്നെ എന്തിനീ നല്ലതെന്നിങ്ങനെ തന്നാലെ ചിന്തിച്ചു നിന്നുറങ്ങുന്നേരം ദൂരത്തു നിന്നൊരു പാഴൂരൽ കൊണ്ടെന്നു ചാരത്തു ചാലക്കാമൂർത്തി വെച്ചാൻ. ഉന്നതി പോരാഞ്ഞു പിന്നെയതിന്മീതെ ഉന്നതമായൊരു പീഠം വെച്ചാൻ. പെട്ടെന്നു പാഞ്ഞു കാരേറിനാൻ തന്മീതെ പൊട്ടനല്ലേതുമാവറ്റിനൊട്ടും ചിത്തം തെളിഞ്ഞിട്ടു പുത്തനാം നല്ലൂറി എത്തി നിന്നങ്ങു പീഡിക്കും നേരം പീഠം പൂരണ്ടു നീലത്തങ്ങു വീഴുകയാലാടിത്തുടങ്ങിനാമങ്ങുമിങ്ങും ഭൂതലം തന്നീടെ തുള്ളി നിന്നിടുവാൻ കാതരനായിട്ടു വന്നു കൂടി. ചാലക്കാരഞ്ഞു തുടങ്ങിനാൻ പിന്നെയോ ബാലകന്മാരുടെ ശീലമല്ലോ. രോദനം കേട്ടൊരു മാതാവു താനപ്പോൾ ഓടി വന്നിടിനാൾ പേടിയോടെ. ബാലകൻ തന്നൂടെ ലീലയെ കണ്ടിട്ടു ചാലെ ചിരിച്ചങ്ങു ചെന്നടുത്താൾ. രോദനം തന്നെയും പോക്കി നിന്നിടിനാൾ ആദരിച്ചിടിന വാർത്തയോതി. വ്യർത്ഥമായുള്ളൊരു വേലയെ ചിന്തിച്ചു മുഗ്ധനായുള്ളൊരു ബാലൻ പിന്നെ എന്തിതം വൈതേലേ നിന്നൂടെ സാഹസം എന്നവൾ ചോദിച്ച നേരം ചൊന്നാൻ. സ്നാനത്തിനായിട്ടു പോകുന്ന നേരമീ പാൽവെണ്ണ സൂക്ഷിച്ചു വെച്ചായല്ലി എന്നതു നോക്കട്ടെ എന്നതു ചിന്തിച്ചു ഇന്നലെ നീ അങ്ങു പോയ നേരം രാപ്പകലേറ്റവും ദണ്ഡിച്ചു നിന്നു നീ വായ്പോടു കാച്ച പാൽ വെണ്ണയെല്ലാം പൂച്ച താൻ വന്നു കൂടിക്കൊല്ല എന്നുള്ള ദോർച്ച കൊണ്ടിങ്ങനെ ചെയ്തു ഞാനേ. മുറ്റുമപ്പാൽ വെണ്ണ സൂക്ഷിക്ക എന്നിയെ മറ്റൊന്നും ചിന്തിച്ചിട്ടല്ല
ചൊല്ല ചൊല്ലാം. നിശ്ചയമായി ഞാൻ ചൊല്ലുന്ന വാർത്തകൾ വിശ്വസിച്ചിടുകേ വേണ്ടുവമ്മേ. വഞ്ചിക്ക എന്നുള്ളതെൻ ചിത്തം തന്നുള്ളിൽ തുഞ്ചി നിന്നിടുവൊന്നല്ലാതെല്ലും. ഇല്ലാത്തതോർക്കിലോ പാപമുണ്ടായി വരും, ചൊല്ലി നിന്നിടാമിന്നോടിപ്പോൾ. വെണ്ണപ്പാൽ കണ്ടു കോതിക്കയില്ലേതുമേ, നിർണയിച്ചാലും നീ എന്നെ വേണ്ടു. അപ്പാട്ടെ പൈതങ്ങൾ കാട്ടുന്ന പോലെ ഞാൻ നാൽപ്പാലെ കാണുമ്പോളുണ്ടോ കാട്ടു. നന്മടി തന്നിലങ്ങനെയും ചേർത്തിട്ടു സമ്മാനിച്ചമ്മേ നീ പുൽകുന്നേരം. എൻ മകനാകിലോ നല്ലൊരു ശീലമുണ്ടെന്നല്ലോ എന്നച്ഛൻ ചൊല്ലിതിന്നാൾ. വഞ്ചന മുമ്പായ ശീലക്കേടൊന്നുമേ കിഞ്ചനായില്ലിനിക്കെന്നു വന്നു. എന്നാലപ്പാൽ വെണ്ണ കാത്തു നിന്നിടുവാൻ എന്നോടു ചൊന്നാലുമെന്നേ വേണ്ടു. ഈ ചെക്കു പോലും കൊടുക്കുകയില്ല ഞാൻ, പൂച്ചക്കെന്നുള്ളതോ പിന്നെയല്ലോ. രാപ്പകലാരാനും കാത്തു കൊള്ളായിലോ, കോപ്പായി പോമല്ലോ വെണ്ണയെല്ലാം. കള്ളങ്ങളായുള്ള മാർജരക്കൂട്ടവും പിള്ളരുമുണ്ടു പതിപ്പതിനായി. കേടുവാരുന്നുണ്ടി പാൽവെണ്ണ എന്നിട്ടു ഖേദമുണ്ടുള്ളിലെനിക്കിപ്പോഴും. എന്നതു കൊണ്ടു ഞാനിങ്ങനെ ചൊല്ലുന്നു നിന്നോടെ ദണ്ഡങ്ങളോർത്തു താനും. തന്നു തന്നിടുന്ന വെണ്ണ പാലന്നീ മറ്റൊന്നുമേ വേണ്ടതില്ലെന്നെനിക്കോ. ഭൂലോകവാസികൾ കാലംബമായുള്ള ബാലകനിങ്ങനെ ചൊന്ന നേരം, തന്നിലെയോർത്തു ചിരിച്ചു നിന്നിടിനാൾ ധന്യയായുള്ള യശോദയപ്പോൾ. ബാലകൻ തന്നെയും മാനിച്ചു മറ്റുള്ള വേലക്കു പിന്നേതു നിന്ന നേരം. പിന്നെയും ചൊല്ലിനാൻ സുന്ദരനായുള്ള നന്ദകുമാരകൻ മന്ദമപ്പോൾ. സ്നാനത്തെ ചെയ്തു നീയാഗമിപ്പോളവും പാലിച്ചേനല്ലോ ഈ പാൽവെണ്ണ ഞാൻ. ഇങ്ങനെയുള്ള എനിക്കേതുമേ താരാതെ എങ്ങു നീ പോകുന്നോതെന്നമ്മേ ചൊൽ. ഓമന പൈതൽ താനിങ്ങനെ ചൊല്ലിത്തൻ കോമളച്ചുണ്ടു പീളുക്കുന്നേരം. ഉണ്ണിക്കൈ തന്നിലെ വെച്ചു നിന്നിടിനാൾ വെണ്ണയെ കൊണ്ടുവന്നമ്മയപ്പോൾ. വെണ്ണയെ കണ്ടോരു കണ്ണന്താനപ്പോഴേ വെണ്ണീല വഞ്ചി ചിരിച്ചു കൊണ്ടാൻ. ഒറ്റക്കൈ തന്നിൽ നീ വെണ്ണ വെച്ചിടുമ്പോൾ മറ്റേ കൈ കണ്ടിട്ടു കേഴുമല്ലോ. മൂത്തവൻ കയ്യിൽ നീ വെണ്ണ വെച്ചിടുമ്പോൾ ആർത്തനായി നിന്നു ഞാൻ കേഴുമ്പോലെ. ഇങ്ങനെ കേട്ടുടൻ വെണ്ണയ്ക്കു പിന്നെയും അങ്ങു തിരിഞ്ഞു നടന്ന നേരം. കയ്യിലെ വെണ്ണയെ പയ്യവേ വായിലെ തയ്യോ എന്നിങ്ങനെ ചൊല്ലിത്തന്നെ. കള്ളനായുള്ളൊരു കാകൻ താൻ വന്നിട്ടൻ കയ്യിലെ വെണ്ണയെ കൊണ്ടുപോയി. എന്നതു
കേട്ടവളേറ്റം ചിരിച്ചൂടൻ വെണ്ണയും കൊണ്ടിങ്ങോ വന്നുവല്ലോ. വൈകാതെ വണ്ണമക്കൈതവ പൈതൽ തൻ കൈകളിൽ രണ്ടിലും വെണ്ണ വെച്ചാൾ. വെണ്ണയെ കണ്ടോരു കണ്ണന്തൻ ആനന്ദം വെണ്ണീലാവൊലുന്ന തിങ്കൾ പോലെ. പുഞ്ചിരി തൂകിക്കൊണ്ടഞ്ചിതമാകയാൽ ചെഞ്ചമ്മേ നിന്നു വിളങ്ങിയതപ്പോൾ. പങ്കോതി പൂണുമപ്പങ്കജലോചനൻ തൻ കയ്യിൽ നിന്നൊരു വെണ്ണ നേരെ. വായ്മാലർ തന്നീലങ്ങാക്കി നിന്നാസ്വദിച്ചാമോദം പൂണ്ടു വീഴുങ്ങുന്നേരം. മിഥ്യയായുള്ളൊരു വാക്കിനെ ചൊല്ലിനാൻ സത്യമെന്നിങ്ങനെ തോന്നും പോലെ. നിത്യമായി പണ്ടു വീഴുങ്ങുന്ന വണ്ണമി സത്വരമിന്നു വീഴുങ്ങുന്നേരം. മാറിൽ താടഞ്ഞു വിലങ്ങിച്ചു പോയിതേ മാനിച്ചു നീ തന്ന വണ്ണയമ്മേ. ചാലത്തികന്നോരു പാൽ കൂടി ചെന്നിയെ താഴുന്നോനല്ലായിതെന്നും വന്നോ. പാരാതെ നിൽക്കേണം പാൽ കൂടിച്ചിടുവാൻ പാരം മായങ്ങുന്നു മേനിയെല്ലാം. വീർക്കുന്ന വീർപ്പു വിലങ്ങിച്ചു പോയിതെങ്ങോർക്കേണ്ടും കാലമീതെന്നു തോന്നും. ഇങ്ങനെ ചൊല്ലിത്തൻ കണ്ണീണ തന്നെയും പൊങ്ങിച്ച വമ്പിൽ വീഴിച്ചു നിന്നാർ. ഇങ്ങനെ കാൺകയാലുണ്മയെന്നിങ്ങനെ തന്നീലെ നണ്ണീനാളമ്മ ചെമ്മേ. ഉൾപ്പേടി പൂണ്ടു നിന്ന പൈതൽക്കായിട്ടോ നൽപാലും നൽകിനാളപ്പോഴേ താൻ. അപ്പാലുമുണ്ടവനിൽ പോരു നേരത്തന്നിപ്പോളോ എന്നവൾ ചോദിച്ചപ്പോൾ. എപ്പോഴും അമ്മ തന്നുൾപ്പൂവെ വഞ്ചിപ്പോൻ ചെൽപ്പേറും പുഞ്ചിരി തൂകിച്ചൊന്നാൻ. ഇപ്പോൾ ഞാനിങ്ങനെ ചൊല്ലാഞ്ഞതാകിലോ നൽപാലു നൽകുന്നോളല്ലയല്ലോ. അപ്പോഴോ നിന്നെ ഞാനിങ്ങനെ വഞ്ചിപ്പു ഇപ്പോൾ എന്നുള്ള കൊളുത്തു താനും. അമ്മയോടിങ്ങനെ സമ്മാനിച്ച നേരം ഉണ്മയെ ചൊല്ലുന്നോരംബുജാക്ഷൻ. ഓലക്കം ചേലുന്ന ബാലകന്മാരുമായി നിലയ്ക്കു ചാലേ നടന്നാൻ പിന്നെ. ആച്ചിമാരാളുന്ന വീടുകൾ തോറും പാച്ചോറും വെണ്ണയും കാച്ചപ്പാലും. രാപ്പകൽ ചെന്നു കാവർന്നു തിന്നിങ്ങനെ വേർപെടുത്തിടിനാൻ വായ്പിനോടെ. പാഴായ്മയേറുമി പൈതൽക്കു കണ്ടാലും കേഴുമാറാകുന്ന മെന്നെയാവൂ എന്നങ്ങോ തങ്ങളിൽ ചൊല്ലി നിന്നിടിനാർ മന്ദിരേ നിന്നുള്ള സുന്ദരിമാർ. നിന്മകൻ തന്നെയടക്കേണമെന്നു ചെന്നമ്മയോടെല്ലാം നാം ചൊൽക നല്ലോ. എന്നങ്ങോ ചൊല്ലുന്ന സുന്ദരിമാരെല്ലാം ഒന്നിച്ചു കൂടി നടന്നു നേരെ. നന്ദനൻ ചെയ്തുള്ള പാഴായ്മയെല്ലാമേ നന്ദവിലാസിനിയോടുണർത്തി. ആഴിമാതാടുമിൻ നമ്മുടെ പൈതൽക്കു പാഴമായേറുന്നു പാരമിപ്പോൾ. പാഴെണ്ണ ചാലക്കാവർന്നു തിന്നാലെന്തേ ബാലകനെ നാം
തത്രേ. ഭാജനം കൂടെ തകർത്തു നിന്നിടുന്നോർ വേദനയാകുന്നതെന്ന തത്രേ. കാച്ചിയ പാൽ ചേർന്നുള്ള ഭാജനന്ദൻ മൂട്ടിൽ മൂർച്ചയേറിടുന്ന കോൽ കൊണ്ടുടൻ കുത്തിക്കൊണ്ടണ്ണാന്നു വായും പിളർന്നവൻ ആസ്തയിൽ നിന്നു നൽപാൽ കുടിക്കും. കണ്ടുകൊണ്ടെങ്ങളും പിമ്പെ പോയി ചൊല്ലുമ്പോൾ മണ്ടി നിന്നെങ്ങാനും ചെന്നിരിക്കും. പൈതൽക്കു നൽകുവാൻ പായസം നിർമ്മിച്ചു പൈതലെ തേടി ഞാൻ പോയ നേരം. പായസമുണ്ടിട്ടു ഭാജനന്ദനെയും ചാണകം കൊണ്ടു നിറച്ചു വെച്ചാൻ. അപ്പാടെ വീട്ടിലെ അച്ഛനു നൽകുവാൻ അപ്പങ്ങൾ നിർമ്മിച്ചു നിന്നൊരു നാൾ. പാത്രത്തിലാക്കി അടച്ചങ്ങു ബന്ധിച്ചു യാത്രയ്ക്കു പിന്നെ ഞാൻ പാർത്ത നേരം. പിൻവാതിലൂടെയകത്തങ്ങു പുകിനാൻ പിമ്പേയതിലൂടെ നോക്കിയപ്പോൾ തപ്പി നിന്നിടുമ്പോൾ അപ്പങ്ങൾ കാണായതപ്പിള്ളക്കെല്ലാമേ നൽകി മുമ്പിൽ. താനുമെടുത്തു കൊണ്ടാസ്വദിച്ചിടിനാൻ മാനിച്ചു പിന്നെ മാനം കുളിർക്കെ. ശുഷ്കങ്ങളായുള്ള ഗോമയലേശങ്ങളൊക്കവേ കൊണ്ടെന്നു പാത്രം തന്നിൽ പൂരിച്ചു പിന്നെ പൊതിഞ്ഞു കെട്ടിടിനാൻ ആരുമേ കാണാതെ മുന്നേ പോലെ. താനങ്ങു പിന്നെ തൻ പിള്ളരുമായി പോയി ഗാനം തുടങ്ങിനാനൂനം നീക്കി. രാത്രിക്കു കാലമാണഞ്ഞൊരു നേരത്തു പാത്രവുമായി ഞാൻ മെല്ലെ മെല്ലെ അപ്പാട്ടെ വീട്ടിലകത്തങ്ങു പുകിനേനപ്പങ്ങൾ നൽകുവാനച്ഛനായി. കുരിരുട്ടായൊരു മച്ചകന്തന്നിലെ പാരം കൂരച്ചുള്ളോരച്ഛനപ്പോൾ മച്ചകം തന്നിലും മെച്ചമേച്ചെന്നു ഞാൻ അച്ഛൻ്റെ മുമ്പിൽ പാത്രം തന്നെ മെല്ലവേ വെച്ചു ഞാൻ ചൊല്ലി നിന്നിടിനാൻ. എല്ലാരും വന്നങ്ങു നിന്ന നേരം വെച്ചയിലെ താനുമുണ്ടു ഞാൻ കൊണ്ടെന്നു കാഴ്ചയായി നൽകുവാനെന്നിങ്ങനെ. എന്നതു കേട്ടവനേറിയ മോദത്താൽ നന്നായി തെന്നങ്ങു ചൊല്ലി പിന്നെ. ഭാജനന്ദനെ അഴിച്ചു നിന്നമ്പോടു ബാലകന്മാർക്കെല്ലാം നൽകി മുമ്പിൽ. ചുറ്റത്തിൽ വന്നങ്ങു ചുറ്റി നിന്നിടുന്ന മറ്റുള്ളോർക്കായിട്ടും തെറ്റെന്നപ്പോൾ തന്നൂടെ കയ്യിലും 4-3 അങ്ങിനെ നന്നായി വാരി പീഡിച്ചു കൊണ്ടാൻ. കാതലായുള്ളൊരു കൈതവം പൂണൂമി പൈതൽ താൻ ചെയ്തുള്ള വഞ്ചനത്തെ മച്ചകമായിട്ടു കാണരുതയ്യാൽ അച്ഛനുമാരുമാറിഞ്ഞില്ലപ്പോൾ. ചാണകം നാറുന്നീതെന്തിരെന്നെല്ലാരും സന്ദേഹിച്ചമ്പോടു വായിലാക്കി. വേഗത്തിൽ നിന്നു ചാവിച്ചൊരു നേരത്തു വേറൊന്നായി വന്നു മുഖങ്ങളെല്ലാം. തുമാക്കാലർന്നുള്ള കൈനഖം തന്നിലെ തൂശിതാറയ്ക്കുമ്പോൾ എന്ന പോലെ തങ്ങളിൽ നോക്കി
കാട്ടുന്നോരെന്ന പോലെ ആനേനം കണ്ടതിൽ തങ്ങളെന്നോർത്തിട്ടു വാനരർ ചെന്നങ്ങോ പൂണ്ടതും താൻ ചിന്തയും പൂണ്ടു നിന്നെന്നെയും നോക്കിക്കൊണ്ടെന്തിരെന്നെല്ലാരും ചൊല്ലിയപ്പോൾ ഓക്കാനിച്ചന്നേരമോടിത്തുടങ്ങിനാരുക്കത്തുടങ്ങിനാരുണ്ട ചോറും ബാലകന്മാർക്കുമങ്ങച്ചനും ചെഞ്ചമ്മേ ആലസ്യമായി തുടങ്ങിയതപ്പോൾ പിന്നെയങ്ങെല്ലാരും വന്നു നിന്നെൻ മുഖം തന്നിലെ പിന്നെയും ചൂണ്ടി ചൂണ്ടി കോപിച്ചു നിന്നങ്ങോ വേപ്പിച്ച മെയ്യുമായി പേപ്പറഞ്ഞിടിനാരായ വണ്ണം എല്ലാമേ കണ്ടു ചിരിച്ചു നിന്നിടിനാൻ പിള്ളേരുമായി വന്നീ കള്ളനപ്പോൾ ഖേദവും പൂണ്ടു നിന്നാനേനം താഴ്ത്തി ഞാനേതുമേ മിണ്ടാതെ പോന്നു കൊണ്ടൻ ഇങ്ങനെ വന്നതിൻ കാരണമെന്തെന്നു നിന്നിലെ നണ്ണി ഞാൻ നിന്ന നേരം അഞ്ജനവർണ്ണന്റെ വഞ്ചനമെന്നതും ചെഞ്ചമ്മേ കേട്ടിതു പിള്ളർ ചൊല്ലി ഇങ്ങനെ പാഴായ്മ ചെയ്തു തുടങ്ങിയാരെങ്ങനെ ഞങ്ങൾ പുലർന്നു കൊള്ളും എന്നങ്ങോ ചൊന്നവൾ നിന്നോരു നേരത്തു മന്ദമായി ചൊല്ലിനാൾ മറ്റൊരുത്തി അഞ്ജനവർണ്ണന്റെ വഞ്ചനം തൊട്ടുള്ളോരഞ്ചൊല്ലും പുകേണം നെഞ്ചേവിയിൽ അഞ്ചാതെ വന്നീവൻ വഞ്ചനം ചെയ്കയാൽ നെഞ്ചകം ആഴ്കുന്നു ചെഞ്ചമ്മേ താൻ രാപ്പകലിങ്ങനെ കാത്തു നിന്നിടുമോ വായ്പേറും വെണ്ണയും പാലുമെല്ലാം കാത്തു നിന്നിടിലും കാര്യമില്ലേതുമെന്നാസ്തയായി വന്നീവൻ വഞ്ചിക്കുമ്പോൾ കാറ്റു താൻ പോലുമാകത്തങ്ങോ പോകാതെ മാറ്റി നിന്നിടുമന്നേരം പോയി കാച്ചപാൽ വെണ്ണ കാവർന്നതു ചിന്തിച്ചാൽ ഈശ്വരനെന്നേ ഞാൻ ചൊല്ലാവല്ലോ ഉണ്ണിക്കീടങ്ങളുറങ്ങുന്ന നേരത്തു നുള്ളിയുണർത്തി വാശം കേടുക്കും കൊക്കളെ ചെന്നു കറന്നു നിന്നിടുമ്പോൾ പാൽപ്പുഴമെല്ലവേ ചോർക്കും പിന്നെ തീപോലിച്ചിടുന്ന പാൽക്കാലം തങ്കീഴെ തീഷ്ണമായി ചെമ്മേതി കത്തിക്കും ഇത്തരമോരോരോ പാഴായ്മ ചിന്തിച്ചാൽ വിസ്മയമെന്നതേ ചൊല്ലിക്കൂടും ഇങ്ങനെ ചൊന്നവൾ നന്ദിച്ച നേരത്തു മങ്ങാതെ ചൊല്ലിനാൾ മറ്റൊരുത്തി മാനിനിമാരുടെ മൗലിയാം നിന്നോടു ഞാനുമുണ്ട് താനും ചൊല്ലുന്നിപ്പോൾ പാതോജലോചനൻ പാലിച്ചു നിന്നോരു പാഴായ്മയേറുന്നു പൈതൽക്കെന്നാൽ അങ്ങോരു വീട്ടിലേക്കന്നിനെ കൊണ്ടുപോന്നെന്നോടെ വീട്ടിലൊളിച്ചു വെച്ചാൻ കണ്ണീനെ കാണാഞ്ഞു ഖിന്നയായി നിന്നിട്ടു മന്ദിരെ മേവുന്ന സുന്ദരി താൻ ദൈവജ്ഞനെ കണ്ടു ചോദിച്ച നേരത്തു ദൈവജ്ഞൻ ചൊല്ലിനാൻ മെല്ലെയപ്പോൾ കള്ളരായുള്ളവർ കട്ടുകൊണ്ടൊരിഞ്ഞി കണ്ണീനെ എന്നതു നിർണയിച്ചു
ചാരത്തെ വീട്ടിലെങ്ങാനോ ഉണ്ടത്രേ, ആരാഞ്ഞോ ചെന്നാലും കാണാമിപ്പോൾ. എന്നങ്ങോ ചൊന്നതു കേട്ടിട്ടു കന്നീനെ എങ്ങുമേ തേടി നടന്നു. പിന്നെ എന്നോടെ വീട്ടിലും വന്നൊരു നേരത്തെ കന്നൊന്നു മെല്ലെ കരഞ്ഞിതപ്പോൾ. തന്നോടെ കന്നിൻ്റെ ഒച്ചയെന്നിങ്ങനെ നിർണയം ചൊന്നവൾ നോക്കുന്നേരം, കൂരിരുട്ടായൊരു കോണത്തു കാണായി ദൂരത്തു നിന്നതക്കന്നു തന്നെ. ചുറ്റും നിന്നിടുന്ന ഗോപിമാർ കേൾക്കവേ ചുറ്റത്തെ കൈവിട്ട തോഴി പിന്നെ എന്നോടെ കന്നീനെ കട്ടതു നീയത്രേ എന്നങ്ങു ചൊല്ലിനാളെന്നെ നോക്കി. നാവും കാടിച്ചു കൊണ്ടേതുമേ വല്ലാതെ നാണവും പൂണ്ടങ്ങോ നിന്നു. പിന്നെ നിന്നോടെ കന്നീനെ കട്ടതു ഞാനല്ല എന്നു ഞാൻ ചൊന്നതു കേൾക്കും തോറും. പേ പറഞ്ഞിടിനാൾ വാ പറഞ്ഞിടിനാൾ പാപിയെന്നോടെന്നറിയപ്പോൾ. ഓടി വന്നിടിനാൻ കേടകന്നിടേഴും നീടൂഴുന്നിടുമ പൈതലപ്പോൾ. പുഞ്ചിരിത്തുമേയും ചെഞ്ചമ്മേ തൂകി നിന്നഞ്ചാതെ ചൊല്ലിനാൻ കൊഞ്ചി. പിന്നെ പേശി നിന്നിങ്ങനെ നിങ്ങളിലുള്ളൊരു പേമൊഴി കേട്ടു ചിരിപ്പതിനായി. ഞാനത്രേ കന്നീനെ കൊണ്ടു മറച്ചതു കള്ളരെന്നുള്ളതു ചിന്തിക്കേണ്ട. ഇങ്ങനെ ചൊല്ലിത്തൻ പിള്ളേരുമായിട്ടു ഭംഗിയിൽ പൂണ്ടു നടന്നാൻ ചെമ്മേ. പഴനാമിന്നീവൻ പാഴായ്മയ്ക്കേതുമൊന്നവരില്ലെന്നതും വന്നു കൂടി. കോപിച്ചു ഞങ്ങൾക്കായപ്പതിനായിട്ടു പോലുമായി ചാരത്തു ചെല്ലുന്നേരം, കോമാളച്ചുണ്ടു പീളുക്കി നിന്നിടുമ്പോൾ ഓമനിച്ചിടുവാൻ തോന്നുമത്രേ. കോപവും കോലും കാളഞ്ഞു നിന്നെങ്കളോ കോമളപ്പൂമേനി പുണുമപ്പോൾ. പുഞ്ചിരി കാണുമ്പോൾ വഞ്ചനമെല്ലാമേ ചെഞ്ചമ്മേ ഞങ്ങൾ മറക്കുമത്രേ. ശാസിച്ചിട്ടാകിലും യാചിച്ചിട്ടാകിലും ബോധിച്ച വണ്ണമടക്കേണം നീ എന്നതേ ഞങ്ങൾക്കു ചൊല്ലി നിന്നിടാറു ഇന്നീവൻ ശീലങ്ങളോർക്കുന്തോറും. വല്ലഭിമാരെല്ലാം ഇങ്ങനെയോരോരോ അല്ലേലെ നീട്ടി പറഞ്ഞ നേരം, പൈതലെ ചെന്നു കായർത്തു നിന്നിടുവാനേതുമേ വല്ലീലയമ്മയ്ക്കപ്പോൾ. വല്ലഭിമാരോടു ചൊല്ലി നിന്നിടിനാളെല്ലാരും ചെഞ്ചമ്മേ കേൾക്കും വണ്ണം. എൻ മകൻ തന്നെ കായർത്തു ചൊല്ലിടുവാനിങ്ങനെ പോരുമൻ തോഴിമാരെ. കോപത്തെ കൊല്ലുമ്പോൾ പ്രേമത്തെ കൊണ്ടല്ലോ കോൾമയിർ കൊള്ളുന്നു മെയ്യിലെങ്ങും. എൻ മകനെന്നങ്ങു ചൊല്ലി നിന്നിടുമ്പോൾ മൂല കാൺക ചൂരന്നു പാരം. ശാസിപ്പൂവെന്നതോ ദൂരത്തു പോയല്ലോ, താടിപ്പൂവെന്നതോ പിന്നെയല്ലോ. എൻ മകനോടു വേറുകൊല്ല എന്നാലിന്നമ്മമാരായുള്ള നിങ്ങളാരും
പ്രിയക്കേടുടൻ വന്നതിനെല്ലാമേ പാരാതെ നൽകുവാൻ ചൊന്നതെല്ലാം ഇപ്പൈതൽ വഞ്ചിച്ച പാൽത്തയിർ വെണ്ണകൾ ഇപ്പോഴേ നിങ്ങളിരട്ടിക്കൊള്ളിൻ. പാൽക്കൂഴ ചോർത്തതിനെന്നൂടെ നൽവെള്ളി പാൽക്കഴ കൊണ്ടാലും പാർക്ക വേണ്ടാം. മൺകാലം പോയാകിൽ പൊങ്കലം തന്നെയും ശങ്കയെ കൈവിട്ടു നൽകുവൻ ഞാൻ. മൺകിണ്ണം പോയെങ്കിൽ പൊൻകിണ്ണം തന്നിടാം, മൺകിണ്ടി പോയെങ്കിൽ പൊൻകിണ്ടിയും. മറ്റെന്തി പൈതൽ മായക്കി എന്നുള്ളതോ തെറ്റെന്നോ ചൊല്ലുവിൻ നൽകാമല്ലോ. എന്നങ്ങോ ചൊന്നോരു നന്ദവിലാസിനി വന്നങ്ങോ നിന്നുള്ളോരാച്ചിമാർക്കായി ചൊന്നതു നൽകി നിന്നിടിനാൾ നന്ദനന്ദനിലുള്ള സ്തയാലേ. ദ്രവ്യങ്ങൾ വാങ്ങിന വല്ലവിമാരെല്ലാം നിർവ്യഗ്രമായായി നിന്നു. പിന്നെ ഉണ്ണിയെ ചെന്നങ്ങെടുത്തു നിന്നെല്ലാരും തിണ്ണം തെളിഞ്ഞു പുണർന്നു നിന്നാർ. ആശയം പാരം കൂളുർക്കയാൽ പിന്നെ ആശിയും ചൊല്ലിനാരായ വണ്ണം. പിന്നെയങ്ങെല്ലാരും തന്നൂടെ മന്ദിരം പൂക്കിനാർ നല്ല വണ്ണം. ചങ്ങാതിമാരായ ബാലകന്മാരുമായി മങ്ങാതെ നിന്നുള്ള രാമനുമായി പൂഴിച്ചോറാടിക്കാളിച്ചു തുടങ്ങിനാൻ ആഴിപ്പെണ്ണാളുമക്കാർ വർണ്ണൻ താൻ. മണ്ണു തിന്നിടിനാൻ കണ്ണനെന്നിങ്ങനെ തിണ്ണം പോയി ചെന്നിട്ടു ബാലകന്മാർ. മാതാവോടായിട്ടു ചൊല്ലി നിന്നിടിനാർ, മാതാവു താനതു കേട്ട നേരം ഓടിച്ചെന്നങ്ങ വഞ്ചാരത്തു ചെഞ്ചമ്മേ പേടിപ്പിച്ചിടുവാനായി ചൊന്നാൾ. മണ്ണു തിന്നിടുന്നതെന്തിനു ചൊല്ലു നീ, വെണ്ണയും പാലും ഞാൻ തരാഞ്ഞിട്ടോ. ചോറില്ലയാഞ്ഞോ മറ്റെന്തില്ലാഞ്ഞിട്ടോ നീ, ചൊൽവശനല്ലെന്നോ വന്നു കൂടി. ചിലക്കേടിങ്ങിനെ ചാലെ നീ കാട്ടുമ്പോൾ പോലു കൊണ്ട് ഇനി ചോദിക്കുന്നു. അമ്മ താനിങ്ങനെ ചൊന്നതു കേട്ടുള്ളോരംബുജലോചനന്താനും ചൊന്നാൻ. വെണ്ണയും കൈവിട്ടു മണ്ണു തിന്നില ഞാൻ, നിർണയിച്ചാലുമീ ചൊന്നതമ്മേ. ബാലന്മാർ ചൊൽകിലും നിർണയമെങ്കിലോ വാപ്പിളർന്നിടാമിന്നിൻ മുൻപിലോ. വാപ്പിളർന്നിടു നീ എന്നവൾ ചൊൽകയാൽ വാപ്പിളർന്നിടിനാൻ ബാലനപ്പോൾ. കണ്ണന്റെ വായിലെ മണ്ണിനെ കാൺമാനായി മാതാവോ ചെന്നങ്ങോ നോക്കുന്നേരം. മണ്ണെല്ലാം അങ്ങവൻ വായിലെ കാണായി, മണ്ണിനെ എല്ലവൾ വിണ്ണും കണ്ടാൽ. വിണ്ണിനെ കാൺകയാൽ വിസ്മയം പൂണ്ടവൾ പിന്നെയും ചെഞ്ചമ്മേ നോക്കുന്നേരം. മറ്റു ലോകങ്ങളുമൊക്കവേ കാണായി തെറ്റെന്നോ പൈതൽ തൻ വായിൽ ചെമ്മേ. പാതാള ലോകവും വേതാള ലോകവും ദാതാവിൻ ലോകവും കൂടെ കണ്ടാൾ. അഴികൾ കാണായി ദാശകൾ തോറുമുള്ളാനകൾ തന്നെയും കാണായപ്പോൾ
ആകാശം കാണായി താതിഥ്യന്മാരെയും കാർമൂകിൽ മാലയും താരങ്ങളും മാമേരു മുമ്പായ ശൈലങ്ങളെല്ലാം മാമയ പൈതൽ തൻ വായിൽ കണ്ടാൽ ബ്രഹ്മനെ കാണായി വിഷ്ണുവെ കാണായി നന്മൂനിമാരെയും കാണായി വന്നു ഇന്ദ്രനെ കാണായി ചന്ദ്രനെ കാണായി ഇന്ദിര തന്നെയും അവണ്ണമേ രുദ്രനെ കാണായി ഭദ്രനെ കാണായി രുദ്രാണി തന്നെയും കാണാറായി മന്ദാരം ചെമ്പകം ചേർന്നുള്ള നന്ദനം തന്നെയുമെല്ലാമേ കണ്ടാളപ്പോൾ ഗോകുലം കാണായി ഗോപികമാരെയും ഗോപന്മാർ നിന്നതും കാണായപ്പോൾ ധന്യനായുള്ളൊരു നന്ദനെ കാണായി തന്നെയും കാണായി തവണ്ണമേ വായും പിളർന്നു ഞാൻ ചാരത്തു നിന്നോരു മാമായൻ തന്നെയും കാണായപ്പോൾ അന്തകൻ തന്നൂടെ മന്ദിരം കാണായി തന്തകൻ തന്നെയും കണ്ടാളപ്പോൾ അന്തകൻ തന്നൂടെ അനേനം കണ്ടപ്പോൾ അന്തമില്ലാതോളം പേടിയായി കണ്ണുമാടച്ചു വീറച്ചു നിന്നിടിനാൾ കണ്ണ കാൺവേണ്ട എന്നോതിയോതി ചൊല്ലിനാൾ മെല്ലെയ പൈതലോടന്നേര അല്ലൽ പീണഞ്ഞുള്ളോരുള്ളവുമായി പണ്ടെങ്ങും കാണാത്ത പാപിയെ കാൺകയാൽ ഉണ്ടലുണ്ടാകുന്നു പരമുള്ളിൽ വാമൂറുക്കേണമെമ്പൈതലേ നീ ഇപ്പോൾ ചാകുന്നതുണ്ടു ഞാനല്ലയായിൽ എന്നതു കേട്ടോരു നന്ദകുമാരകൻ വന്ദിച്ചു നില്ലാതെ വാമൂറുക്കി അമ്മിഞ്ഞയ്ക്കായിട്ടാണഞ്ഞു നിന്നിടിനാനമ്മ തൻ ചാരത്തു കൊഞ്ചി കൊഞ്ചി വണ്ണാണഞ്ഞിടുന്ന ബാലനെ കണ്ടപ്പോൾ നന്ദവിലാസിനി മന്ദിയാതെ മെല്ലെന്നെടുത്തു പുണർന്നു നിന്നിടിനാൾ പല്ലവം വെല്ലുമപ്പുവലങ്കം ബാലകൻ തന്നൂടെ വായില കണ്ടതോ വാമൂറുക്കിടുന്ന നേരത്തപ്പോൾ സ്വപ്നമെന്നിങ്ങനെ നണ്ണി നിന്നിടിനാൾ ഉൽപ്പന്ന ജാഗരം എങ്കിലും താൻ എന്മകൻ താനിതെന്നിങ്ങനെയുള്ളൊരു വൻമോഹം എന്മേലെ പൊങ്ങുകയാൽ ആനന്ദനിൽ മൂകർന്നു നിന്നിടിനോരാനന്ദമാണ്ടു തെളിഞ്ഞു നിന്നാൾ വിണ്ണവർ നാട്ടിനെ വെന്നു നിന്നിടുന്ന പുണ്യമീ എന്നൊരു ഗോകുലത്തിൽ മാലോകർക്കിടുന്ന മാൽക്കളഞ്ഞിടുമ മാമയ പൈതൽ വിളങ്ങും കാലം സുന്ദരിമാരുടെ മൗലിയായുള്ളൊരു നന്ദവിലാസിനി അന്നൊരു നാൾ കാലത്തുണർന്നിട്ടന്താസികളെല്ലാവർക്കും വേലകളോരോന്നേ ചൊല്ലി പിന്നെ വൈകാതെ ചെന്നിട്ടു മത്തുമായി ചെന്നു താൻ കൈകളഞ്ഞിടിനാൾ മെല്ലെ മെല്ലെ കണ്ണനെ കൊണ്ടുള്ള പാട്ടെല്ലാം അന്നേരം തിന്നം തെളിഞ്ഞൂടൻ പാടി പാടി കാഞ്ചിയെ കൊണ്ടു മുറുക്കി കിടക്കുന്ന പൂഞ്ചേല തന്നൂടെ
വമ്പുറ്റ കമ്പത്തെ കൊണ്ടും പിന്നെ മത്തുവാലിക്കും കാര്യങ്ങളിലാളുമ കങ്കണം തന്നൂടെ രാവം കൊണ്ടും ഖണ്ഡസ്ഥലങ്ങളെ ചുംബിച്ചു മേവൂമി കുണ്ടലക്ഷണ്ടത്തിൻ കാന്തി കൊണ്ടും തൂവിയ പേന്തിനോരാനനം കൊണ്ടും പൂമാല തൂകുന്ന ചായൽ കൊണ്ടും പാരം വീളങ്ങുമ പാദോജലോചന പാരിച്ച തൈകളഞ്ഞിടുമപ്പോൾ അമ്മിഞ്ഞ തായെനിക്കെന്നങ്ങു ചൊല്ലിക്കൊണ്ടമതൻ ചാരത്തു ചെന്നാൻ കണ്ണൻ. അമ്മേ നീ എൻ്റെ നീ കമ്മിഞ്ഞ താരാഞ്ഞതെന്തേ നീ ഇന്നു മാറന്നായോ ചൊൽ. അമ്മിഞ്ഞ താരാതെ തൈകളഞ്ഞിടുകിൽ ചെമ്മി പീണങ്ങുമിന്നമ്മിനിപ്പോൾ. ഇങ്ങനെ ചൊല്ലിക്കാരേറി ഞാനന്നേരം മംഗലം പൂണ്ടവൾ തന്മടിയിൽ ചെവടി തന്നിലെ ചേരെല്ലാം അമ്മതൻ ചേണുറ്റ ചെലയിൽ തേച്ചു. പിന്നെ തന്മകൻ വന്നതു കണ്ടൊരു നേരത്തു സമ്മോദം പൊങ്ങുന്നോരമ്മയപ്പോൾ ചാലച്ചൂരെന്നുള്ള നന്മൂല നൽകിനാൾ ചാപലം പൂണ്ടു പുണർന്നു മേന്മേൽ. പല്ലവൻ തന്നൂടെ കാന്തിയെ വെല്ലുന്ന മല്ലക്കാരം കൊണ്ടു മെല്ലെ മെല്ലെ അമ്മതൻ മാറിയിലാണച്ചങ്ങു നിന്നവൻ നന്മൂലയുണ്ടു ചിരിക്കുന്നേരം. പാകത്തിനായിട്ടു തീ കത്തിച്ചൊരു തുക കണ്ടിടുന്നോരമ്മയപ്പോൾ നന്മൂലയുണ്ണുന്ന നന്മകൻ തന്നെയും ചെമ്മേലിരിഞ്ഞു വീടർത്തു നേരെ. വേഗത്തിൽ പോയപ്പോൾ ഓമന പൈതൽക്കു വേറൊന്നായി വന്നിതു ഭാവമെല്ലാം. കോപത്തെ പൂണ്ടു തൻ കോമളമെനിയിൽ വേപതു പൂണ്ടു തുടങ്ങിയതപ്പോൾ എന്നെ വേടിഞ്ഞുള്ളോരമ്മയെ ചെഞ്ചമ്മേ എന്തുകൊണ്ടിന്നീ നീ തോൽപ്പിപ്പോ ഞാൻ. ഇങ്ങനെ നണ്ണുമ്പോൾ ചെമ്മുള്ളോരമ്മിക്കല്ലങ്ങോരു കോണത്തു കാണായി വന്നു. കണ്ടൊരു നേരത്തു മണ്ടിച്ചെന്നങ്ങതു കൊണ്ടുപോന്നിടിനാൻ കൊണ്ടൽ വർണ്ണൻ. വൻകാലം തന്നിലും ചാട്ടി നിന്നിടിനാൻ വൻകാനം പൂണുമക്കല്ലു തന്നെ. പുത്തനായുള്ളോരു നൽക്കാലമപ്പോഴേ 100 കൊണ്ടേ ഭാജനം പോകയാൽ ഭൂതലം ചെഞ്ചമ്മി ഭാജനമായിട്ടു വന്ന നേരം മീതെ പാരന്നോരു വെണ്ണയും വാരിയം മാധവൻ പോയോരു കോണിൽ പൂക്കാൻ. പാരം തീകന്നുള്ള പാലും താളുത്തമ്മ പാരാതെ വന്നിങ്ങു നോക്കുന്നേരം ബാലകൻ ചെയ്തൊരു വേലയെ കണ്ടിട്ടു ചാല ചിരിച്ചു നുറുങ്ങി നിന്നാൾ. എങ്ങീവൻ പോയി പോലെന്നതു കാണേണമെന്നങ്ങു നണ്ണി നടന്നാൾ. പിന്നെ എങ്ങുമേ നോക്കി നടന്നു നിന്നിടുമ്പോൾ അങ്ങോരു കോണത്തു കാണായി വന്നു. വണ്ണന്തി രണ്ടോരു പാഴൂരലേറിട്ടു വെണ്ണയും വായിലിട്ടാദരവിൽ പൂച്ചകൾ
മക്കൾക്കായിട്ടു നൽകി നിന്നിടുന്നോരോർച്ചയിൽ നോക്കിക്കൊണ്ടങ്ങുമിങ്ങും ചുരക്കോൽ കൊണ്ടുള്ളോരമ്മയെ കാണായി ചാരത്തു വന്നതു കോപിച്ചപ്പോൾ കണ്ടോരു നേരത്തു മണ്ടി നിന്നിടിനാൻ വണ്ടിനാളമ്മയും തൻ പിന്നാലെ വായ്പേഴുന്നിടുമശാസ്ത്രങ്ങൾ ചുഴുമാരപ്പകൽ തേടുന്ന വേദങ്ങൾക്കും തൊട്ടു നിന്നിടുവാൻ കിട്ടാതെയുള്ളോനെ പെട്ടെന്നു ചെന്നു പീഡിച്ചാളമ്മ ചിറ്റം തീരണ്ടുള്ളോരുള്ളവും പൂണ്ടു നിന്നേറ്റം കായർത്തു പറഞ്ഞു പിന്നെ കോഴയും പൂണ്ടിട്ടു കേഴുമ പൈതലെ കോൽ കൊണ്ടു തല്ലുവാനൊന്നേരം ഉച്ചത്തിലമാറു കേണു നിന്നിടിനാനച്ചായ നിങ്ങിനെ ചൊല്ലി ചൊല്ലി കണ്ണൻ്റെ കണ്ണുനീർ വീണതു കാൺകയാൽ കണ്ണിലെ നണ്ണീനാളമ്മയപ്പോൾ തല്ലുവാൻ പോരാത പൈതലെ തല്ലിയാൽ വല്ലായ്മയായിട്ടു വന്നു കൂടും പീഡിപ്പിച്ചിടണമെന്നതേ ചെയ്യാവൂ പെട്ടെന്നതിന്നു പീഡിച്ചു കെട്ടി എന്നങ്ങോ തന്നിലെ നണ്ണീനോരമ്മയെന്നൊരു നല്ലൂരലോടു ചേർത്തു അല്പമായുള്ളൊരു പാശവും കൊണ്ടുപോ പൈതൽ തന്നെയും കെട്ടുന്നേരം അപ്പാശം കിഞ്ചന നീളമില്ലായ്കയാൽ അപ്പോഴേ മറ്റൊന്നിയച്ചാളമ്മ എന്നതു തന്നെയുമിങ്ങിനെ കാണായി പിന്നെയും മറ്റൊന്നിയച്ചാളമ്മ പിന്നെയും പോരാഞ്ഞു പിന്നെയും മറ്റൊന്നു പിന്നെയും മറ്റൊന്നതിൻ പിന്നാലെ തന്നോടെ വീട്ടിലെ പാശങ്ങളിങ്ങിനെ ഒന്നൊന്നേ കൊണ്ടെന്നു കെട്ടി കെട്ടി പിന്നെയും പോരാഞ്ഞിട്ടാച്ചിമാർ വീട്ടിലും നിന്നുള്ള പാശങ്ങൾ കൊണ്ടുപോന്നാൾ ചാരത്തെ വീട്ടിലെ പാശങ്ങളെല്ലാമേ ദൂരത്തെ വീട്ടിലെ പാശങ്ങളും 1,500,000 പാശങ്ങൾ കൊണ്ടെന്നു ഒന്നിച്ചു കൊണ്ടുടൻ കെട്ടിടിനാൾ കണ്ടു നിന്നിടുന്ന വണ്ടേലും ചാലയാർ മിണ്ടുവാൻ വല്ലിലയാരുമപ്പോൾ പൊഴിഞ്ഞൊരു വിസ്മയം പൂണ്ടിട്ടു മൂക്കിന്മേൽ കൈവച്ചു നോക്കി നിന്നാർ ദൂരത്തു നിന്നുള്ള വല്ലവിമാരെയും ചാരത്തു ചാലെ വിളിച്ചു കൊണ്ടു കമ്രമായുള്ളൊരു പൈതലായി മേവുമ ബ്രഹ്മത്തിൻ വൈഭവം കാട്ടി നിന്നാൻ ആച്ചിമാരെ നിങ്ങൾ ആശ്ചര്യം കാണൂമി ഈശ്വരനായോനായൻ മകൻ താൻ പാശങ്ങളെല്ലാം ഇമ്മിനിയോടെ ശുമ്പോൾ നാശമേ കാണുന്നതെന്നങ്ങീനെ എന്നങ്ങു ചൊല്ലി നാടുങ്ങി നിന്നിടുമന്നന്തവിലാസിനി കേറ്റമപ്പോൾ കയ്യും താളർന്നീതു കാലും താളർന്നീതു മെയിലുമേറ്റം വിയർത്തു പിന്നെ പാർത്തലന്തന്നിൽ പാതിച്ചു നിന്നിടിനാളാർത്തി ചീർത്തേറ്റവും വീർത്തു പിന്നെ മാതാവിനുണ്ടായ ദീനത കണ്ടിട്ടു
മാധവൻ ചാരത്തു നിന്നു മേന്മേൽ. കെട്ടുവാനായി വഴങ്ങി നിന്നിടിനാനൊട്ടവളിങ്ങിന് നിന്നു ചെമ്മേ. മാധവൻ തന്നോടെ കാരുണ്യപുരത്തിൻ ഭാജനമായുള്ളോരമ്മയപ്പോൾ മുമ്പിനാൽ കൊണ്ടെന്ന പാശത്തെ കൊണ്ടേയ തൻ പൈതൽ തന്നെയും കെട്ടി നിന്നാൾ. ഉണ്ണിക്കീടാവുമപ്പഴൂരൽ പൂണ്ടു നിന്നുള്ളം കൂലുങ്ങി കരഞ്ഞു നിന്നാൻ. കണ്ടോരു പിള്ളർ കളിക്കുന്നതും കണ്ടു കണ്ണുനീർ മെയ്യിലൊഴുക്കി മേന്മേൽ. മാതാവു താനും മറ്റുള്ളോരുമെല്ലാരും മഴകാതെ പോയി മറഞ്ഞ നേരം. കാട്ടുമരങ്ങളെ നോക്കി നിന്നിടിനാൻ വാട്ടമാകുന്നേഴും ബാലകൻ താൻ. ദൂരവേ കാണായി നീർമാരുതായുള്ള ദാരുക്കൾ രണ്ടുമിരട്ടയായി. സൂക്ഷിച്ചു നോക്കി നിന്നുള്ളിലെ നന്ദിനാൻ സാക്ഷിയായി മേവൂമി മോക്ഷദന്താൻ. കേവലം പോരുന്ന പാഴ്മരമല്ലിത ദേവർഷി തന്നൂടെ യജ്ഞയത്രേ. വിദ്വേഷൻ തന്നൂടെ പുത്രന്മാരായി പണ്ടു മത്തന്മാരായുള്ള ഗുഹ്യകന്മാർ. മദ്യവും സേവിച്ചു മാനിനിമാരുമായുദ്യാനം തന്നിൽ കളിച്ചു. പിന്നെ താമരപ്പൊയ്കയിൽ ചെന്നങ്ങിറങ്ങിയിട്ട കാമവിനോദങ്ങൾ കൊല്ലും നേരം. നാരദൻ വന്നതു തെറ്റെന്നോ കാണായി നാരിമാരെല്ലാരും നാണിച്ചപ്പോൾ. തീരത്തു ചേർത്തുള്ള ചേലകളെല്ലാമേ പാരാതെ ചെന്നങ്ങെടുത്തുടുത്താർ. ഗുഹ്യകന്മാരവരവണ്ണമേ നിന്നാർ ധിക്കരിച്ച മൂനി മുമ്പിൽ തന്നെ. എന്നതു കണ്ടോരു നാരദൻ നന്ദിനാൻ ഇന്നിവർ തന്നെയടക്കേണം ഞാൻ. നാളെയുമിങ്ങിനെയാചരിച്ചിടുമ്പോൾ നാശമേ വന്നിടൂ നാളിൽ നാളിൽ. ശാപത്തെ കൊണ്ടു മതത്തെ അടക്കിടാമാപത്തോമെനിൽ വരാത്ത വണ്ണം. എന്നങ്ങോ നണ്ണീന നാരദൻ ചൊല്ലിനാൻ ഇന്നവർ തന്മുഖം നോക്കി നേരെ. പാപങ്ങളിങ്ങനെ ചെയ്യുകയാലിന്നിങ്ങൾ പാഴ്മരമായി പോകയിന്നു തന്നെ. നന്ദകുമാരകൻ വന്നു തോടുന്ന നാൾ നന്നായി വന്നിടുകെന്നും ചൊല്ലി. നാരദൻ പാരാതെ പോകത്തുടങ്ങിനാൻ നാരായണ എന്നു പാടി. അങ്ങിനെയുള്ള മരങ്ങളിന്നിങ്ങനെ അങ്ങിനെ കാണായതെങ്കിലപ്പോൾ. നാരദൻ ചൊന്നതു പാരാതെ ഞാനിന്നു കാര്യമാക്കേണമെന്നു നന്ദി. മെയ്യോടു ചേർന്നോരു പാഴൂരൽ തന്നെയും മല്ലേ വലിച്ചു നടന്നാൻ കണ്ണൻ. പാഴ്മാരം നിന്നതിൻ ചാരത്തു ചെന്നതിൻ പാഴിയിലെ ചെന്നു പുറപ്പെട്ടപ്പോൾ. പാഴൂരൽ നേരെ വിലങ്ങിച്ചു പോകയാൽ പാരം വലിച്ചു നടന്നാൻ കണ്ണൻ. ഉണ്ണിക്കീടാവു വലിച്ചൊരു നേരത്തു തിണ്ണം കൂലഞ്ഞു ഞെരിഞ്ഞു. പിന്നെ അമ്മരമൊന്നങ്ങു പൊട്ടിനോരൊച്ച കേട്ടമ്പരമെങ്ങും നിറഞ്ഞു നിന്നു.
യാചിച്ചു തായ നേരം ചേതന വേറിട്ട ദേഹം പോലെ ദിവ്യജനങ്ങൾ മാരങ്ങളിൽ നിന്നപ്പോൾ അവ്യവാഹൻ പ്രഭ എന്ന പോലെ ഉദ്ഗമിച്ചിടിനാരുനവും നോക്കിനി നിർഗതം കൊണ്ടു നിന്നുടമോദം കെട്ടുപെട്ടിടുമാ പൈതലെ കാണുകയാൽ ഒട്ടുപോൽ നോക്കിനാർ സൂക്ഷ്മമായി കൽമഷവൈരിയെ കാണുകയാൽ മാനസം നിർമ്മലമായിട്ടു വന്ന നേരം നാരദൻ ചൊന്നൊരു ശാപവും മോക്ഷവും മാനസൻ തന്നിലങ്ങായിതപ്പോൾ ഭൂലോകനായകനായി നിന്നിടിന ബാലകൻ താനീതെന്നുള്ളിൽ നണ്ണി പുണ്യങ്ങൾ ചെയ്തുള്ള നാവുകൾ കൊണ്ടവർ കണ്ണനെ തിണ്ണം പൂകണ്ണു നിന്നാർ പാലാഴി മധുതൻ വാർമൂല തന്നിലെ മാലേയം ചേരുന്ന മാറുള്ളോനെ പാലിച്ചു കൊള്ളേണം നിങ്ങളെ എന്നുമേ നീലക്കാർ വർണ്ണനെ കൈതൊഴുന്നേൻ നാരദൻ തന്നോടെ ശാപവാക്യങ്ങൾക്കു നേരെ മാറിച്ചിന്നു വന്നു കൂടി എല്ലായിലുണ്ടോ ഈ നിന്നോടെ ചെവടി തെല്ലിനെ കുപ്പുവാൻ കൈവരുന്നു ഇത്തം നീനന്തവർ വാഴ്ത്തിനേരത്തു മംഗലം പൊങ്ങുമ മാധവൻ താൻ മെല്ലവേ ചൊല്ലിനാനെങ്കിലോ നിങ്ങളിൽ നല്ലേലും തീർന്നൂടൻ നല്ലരായി താവകമായുള്ള ദിക്കിനെ നോക്കിയിട്ടു പോവതിനായി തുടങ്ങിയാലും എന്നതു കേട്ടോരു ഗുഹ്യകവീരന്മാർ നന്ദകുമാരനെ വന്ദിച്ചപ്പോൾ ഉത്തരയായുള്ള ദിക്കിനെ നോക്കി നിന്നത്തേലും നീക്കി നടന്നാർ പിന്നെ സ്വാവാസമായുള്ള മന്ദിരം തന്നിൽ പൂക്കാവോളം ഭോഗങ്ങളാണ്ടുമേന്മേൽ ബന്ധുക്കളായുള്ള ലോകരുമായിട്ടു സന്തുഷ്ടരായി വാസിച്ചാർ പിന്നെ. ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ.